എല്ലാ കൂട്ടർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സൈക്കിളിലെ വീഡിയോ ആണ് റിവ്യൂ ചെയ്യാൻ പോണത്. സൈക്കിളിലെ വീഡിയോ റിവ്യൂ ചെയ്യാൻ പാടില്ല, സൈക്കിളിലെ ടയറൊന്ന് കറക്റ്റ് ചെയ്യുക, ചങ്ങലയുടെ സൗണ്ട് കാണിച്ചാൽ, പിന്നെ കുറേ ലൂബ് ചെയ്യാണ്ട് കുറേ സർവീസ് ചെയ്യുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. ഇത് നമ്മൾ വേറെ ഷോർട്ടായിട്ട് ഇടണമെന്നുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് കടയാനാണ് ഇപ്പോൾ ചെറിയൊരു കാര്യം പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോൾ സൗണ്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, നമ്മുടെ സൈക്കിളിൻ്റെ ഈ ഭാഗമൊക്കെ കണ്ട നിറച്ച് ചെളിയാണ്. ഈ ഭാഗം പിന്നെ ഗിയറിൻ്റെ ഈ ഭാഗം ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് ചെളിയാണ്. അത് ക്ലീൻ ആക്കണം. ഇന്ന് വീഡിയോ ഇടാൻ പറ്റിയെങ്കിൽ ഇടാം. ഇന്നാണ് ക്ലീനിങ്. നാളെ റൈഡ് പോകുന്നുണ്ട് cheppara എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ അവിടേക്ക് വീഡിയോ മുമ്പ് അതൊക്കെ ക്ലീനാക്കി സൈക്കിള് സെറ്റാക്കിയിട്ട് വേണം പോവാൻ. ഷോക്കപ്പിൻ്റെ അടിയിൽ ഇവിടേക്ക് വേണ്ട നിറച്ച് സസ്പെൻഷൻ അടിയിൽ നല്ല ടയറും റിമ്മ് ഡിസ്ക് അതെല്ലാം ക്ലീൻ ആക്കണം. കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമുക്കൊരു ഉച്ചറിഞ്ഞ ടൈമിൽ ക്ലീൻ ആക്കാം. നമ്മുടെ MTB സൈക്കിളൊക്കെ നമുക്ക് സ്റ്റാൻഡിലുണ്ടായിരുമ്പോൾ നമുക്ക് ചാരി വയ്ക്കാം ടൈം. ഇപ്പോഴാണ് ഒന്ന് സെറ്റായത്. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ഓഫ് റോഡൊക്കെ പോകുമ്പോൾ സീറ്റ് കുറച്ച് അടിയിലേക്ക് ഇങ്ങനെ ചെരിച്ചിങ്ങനെ വയ്ക്കുക. ഇതാവില്ല കേട്ടോ, ഞാൻ വെറുതെ ആക്കിയതാണ്. കുറച്ച് ബെൻഡായിട്ടൊന്ന് വയ്ക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.